Hi friends, welcome back to my channel One Million Shades. ഇന്ന് നമ്മൾ റിയലിസ്റ്റിക് ഡ്രോയിങ്ങിന്റെ പാർട്ട് 2 വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഓൾറെഡി റിയലിസ്റ്റിക് ഡ്രോയിങ്ങിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കുറച്ച് ട്രിക്സ് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ ഐ ബട്ടണിൽ കൊടുക്കാം. അപ്പോൾ അത് കണ്ടിട്ട് വരാം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ റിയലിസ്റ്റിക് ആയിട്ട് ആനിമൽസിനെ എങ്ങനെ വരയ്ക്കാനാണ് നമ്മൾ നോക്കാൻ പോണേ. ഓൾറെഡി കഴിഞ്ഞ വീഡിയോയുടെ കമന്റ് സെക്ഷനിൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് ആനിമൽസിനെ വരയ്ക്കണം വീഡിയോ വേണം, പിന്നെ അതുപോലെ ഫേസ് ഹ്യൂമൻ ഫേസ് റിയലിസ്റ്റിക് ആയിട്ട് വരയ്ക്കുന്നത് വേണം. അപ്പോൾ ഹ്യൂമൻ ഫേസ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാം. പിന്നെ നമ്മൾ ആനിമൽസിന് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ പഠിക്കുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് ഇനി ഹ്യൂമൻ ഫേസ് വരയ്ക്കുമ്പോൾ യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഈ ആനിമൽസിന്റെ ഹെയർസ് ഒക്കെ എങ്ങനെ വരയ്ക്കും എന്നൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹ്യൂമൻ ഫേസ് ഒക്കെ വരയ്ക്കുമ്പോൾ അവരുടെ മുടി പിന്നെ താടി അതൊക്കെ വരയ്ക്കുമ്പോൾ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് കമന്റ് ഒക്കെ ചെയ്യാം. പിന്നെ നേരെ വീഡിയോക്ക് പോവാം. പിന്നെ കുറെ പേര് ഞാൻ ഏതാണ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്ന മീൻസ് ആർട്ട് മെറ്റീരിയൽസ് ഏതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ ആർട്ട് മെറ്റീരിയൽസ് ഞാൻ യൂസ് ചെയ്യുന്ന ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ആമസോണിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. പിന്നെ ഞാനിവിടെ യൂസ് ചെയ്യണത് ഈ ബ്രിസ്റ്റോന്റെ പെൻസിൽസ് ആണ്. ഞാനത് ഓൾറെഡി നിങ്ങളെ കാണിച്ചിട്ടുള്ളതാണ്. ഒന്നുകൂടി വേണമെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഈ ബ്രിസ്റ്റോന്റെ പെൻസിൽസ് ആണ് ഞാൻ യൂസ് ചെയ്യാറ്. പിന്നെ ഞാനിപ്പോൾ ഈ ഡ്രോയിങ്ങിൽ എക്സ്ട്രാ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് ഒരു ഐറ്റം കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഇറേസർ പെൻസിൽസ് ആണ്, സ്കെച്ച് ഇറേസർ പെൻസിൽസ് എന്ന് പറഞ്ഞിട്ട്. ഇത് നമുക്ക് ആമസോണിൽ നിന്നൊക്കെ സെറ്റ് ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആർട്ട് ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ സിംഗിൾ ആയിട്ട് ഒറ്റ പെൻസിലായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഞാനിത് 50 രൂപയ്ക്കാണ് ഇവിടുത്തെ ആർട്ട് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചത്. നമ്മൾ ആമസോണിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കുറച്ചുകൂടെ ഓഫറൊക്കെ ഉണ്ടാവും. 5 എണ്ണത്തിന് 200 സംതിങ് ആണ് ഉള്ളത്. അപ്പം അങ്ങനെ വാങ്ങിക്കണമെന്നുള്ളതൊക്കെ ഉണ്ട്. പിന്നെ എനിക്കതിന് കുറേ യൂസ് ഇല്ല. അപ്പോൾ ഒറ്റ പെൻസിൽ പോരെന്ന് വെച്ചാൽ ഒരെണ്ണം വാങ്ങിച്ചതാണ്. ഇതെന്ന് വെച്ചാൽ ഇറേസറാണ് ഇതിൻ്റെ തുമ്പത്ത് കണ്ട. നമുക്കിനി ഹെയർസ് ഒക്കെ വരയ്ക്കുമ്പോൾ ഇത് യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ ഇത് എങ്ങനെയാണ് യൂസ് എന്നൊക്കെ ഞാൻ ഇനി വരുമ്പോൾ വീഡിയോയിൽ കാണിച്ചു തരാം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വരച്ച്. ഇനി നമുക്ക് ഗ്രിഡ് ഇട്ട് വരച്ച് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ 2 സെൻറ്റിമീറ്റർ ഇടവിട്ടിട്ടാണ് ഗ്രിഡ്സ് ഇടുന്നത്. അപ്പോൾ ഗ്രിഡ് മെത്തേഡിനെ കുറിച്ചിട്ടൊക്കെ കുറേ വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആർക്കെങ്കിലും അതിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ മുമ്പത്തെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ മതി. അതിൽ ഞാൻ ക്ലിയർ ആയിട്ടെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗ്രിഡ് 2 സെൻറ്റിമീറ്റർ ഇടവിട്ട് വരയ്ക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ താഴെ വെച്ചേക്കുന്ന മാറ്റ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഗ്രീൻ കളറുള്ളത് അത് കട്ടിങ് മാറ്റ് എന്നാണ് പറയുക. അപ്പോൾ ഇതിൽ കുറേ മെഷർമെൻറ്റ്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഗ്രിഡ്സൊക്കെ ഇടാനായിട്ട് ഇതുണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് മാർക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ ലൈൻസൊക്കെ തമ്മിൽ ഇങ്ങനെ വരച്ച് കൊടുത്താൽ മതി. നമ്മളിവിടെ ഫുൾ ഗ്രിഡ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഔട്ട്ലൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ഗ്രിഡ്സിലും എങ്ങനെയാണ് വരണേന്ന് നോക്കിയിട്ട് ഞാൻ ഫുള്ള് ഒരു പൂച്ചേനെയാണ് ഞാൻ വരയ്ക്കണേ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഔട്ട്ലൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അത് നോക്കിയാൽ മതി. ആ മൂക്കൊക്കെ എങ്ങനെയാണ് ആ ഗ്രിഡിൻ്റെ ഉള്ളിൽ വരണേന്ന് നോക്കിയിട്ട് അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ ഔട്ട്ലൈൻ ചെയ്തെടുക്കാം. ഇനി നെക്സ്റ്റ് നമ്മൾ ഈ ഒരു ഡ്രോയിങ്ങിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ടെക്നിക്ക് എന്ന് വെച്ചാൽ ഇൻഡൻറ്റിങ് മെത്തേഡാണ്. അപ്പോൾ അതിനായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് ഇതുപോലത്തെ ഒരു ബോൾ പെന്നാണ്. മഷി കഴിഞ്ഞൊരു ബോൾ പെന്നാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് ചെവിയുടെ ഭാഗത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. കാരണം നമ്മളിപ്പോൾ ടോപ്പ് കോർണറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് താഴത്തേക്ക് വരാം. പിന്നെ നമുക്ക് വരച്ചതിന് മുകളിൽ കൂടെ തന്നെ കൈവച്ച് വരച്ച് പരക്കം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം ഏറ്റവും ടോപ്പിൽ നിന്ന് നമ്മൾ വരച്ച് തുടങ്ങാം എപ്പോഴും. അപ്പോൾ ഞാനിവിടെ ചെവിയിൽ നിന്നാണ് വരച്ച് തുടങ്ങണത്. ഇനി നമുക്ക് ആദ്യം തന്നെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ മഷി കഴിഞ്ഞ പാൻ എടുത്തിട്ട് ആ ഒരു വൈറ്റ് ഹെയർസ് പോലെ നിൽക്കണില്ല, അതൊക്കെ നമ്മൾ ആദ്യം തന്നെ വരച്ച് കൊടുക്കണം. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ഷെയ്ഡ് ചെയ്യാനായിട്ട് സിമ്പിളായിട്ട് ഷെയ്ഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു ഇമേജിൽ നോക്കിയിട്ട് ആ ചെവിയുടെ റൈറ്റ് സൈഡിൽ നിറയെ വൈറ്റ് ഹെയർസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ ആദ്യം തന്നെ ഇതുപോലെ പെൻ വെച്ചിട്ട് ഇങ്ങനെ വരച്ച് കൊടുക്കാം. ഇനി നെക്സ്റ്റ് നമുക്ക് ഷെയ്ഡ് ചെയ്ത് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം HB പെൻസിൽ വെച്ചിട്ടാണ് ഇതുപോലെ ഷെയ്ഡ് ചെയ്തിട്ട് നമ്മൾ കൈ വെച്ച് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലത്തെ ബ്ലെൻഡിങ് ബ്രഷ് വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ഇമേജ് എടുത്ത് വയ്ക്കുക. എന്നിട്ട് നമ്മൾ അതുപോലെ തന്നെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കൂടുതലും വൈറ്റ് കളറാണ്. അപ്പോൾ അവിടെ അധികം ഷെയ്ഡ് വേണ്ട. അപ്പോൾ അതിൻ്റെ ബാക്കി മറ്റേ ഭാഗത്ത് അത്യാവശ്യം ഷെയ്ഡ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. അപ്പോൾ എങ്ങനെയാണ് ഇതിൽ ഷെയ്ഡ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ ഒരു ഹെയർസ് നിൽക്കണ ആ ഒരു ഡയറക്ഷനിലേക്ക് ഇങ്ങനെ ഓരോ ലൈൻസ് ഓരോ ഹെയർസ് പോലെ ഇങ്ങനെ ഷെയ്ഡ് ചെയ്തെടുക്കുക. പിന്നെ ഓൾറെഡി ചില ഏരിയാസിൽ നമ്മൾ ഓൾറെഡി മറ്റേ വൈറ്റ് ഹെയർസ് വരച്ചിട്ടുണ്ടല്ലോ, മീൻസ് പെൻ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ സാധാ പോലെ ജസ്റ്റ് ഷെയ്ഡ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ താഴെ വൈറ്റ് ഹെയർസ് തന്നെ വരും. അങ്ങനെ ചെയ്യാം. ഇവിടെ അത്ര ഹെയർസ് കുറവാണ്. ഇനി നമുക്ക് ആ പൂച്ചയുടെ ഫേസിലേക്കൊക്കെ ആകുമ്പോൾ കൂടുതൽ രോമങ്ങളുണ്ടാവും. അപ്പോൾ ആ ഹെയർസ് വരയ്ക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നമുക്ക് ഈ കോർണറിലൊക്കെ ഇത്തിരി ഡാർക്ക് ഷെയ്ഡ് ഉണ്ട്. അവിടെയൊക്കെ ഒന്ന് ഞാൻ 6B പെൻസിൽ വെച്ചിട്ടാണ് കൊടുക്കണത്.
6B പെൻസിൽ വെച്ചിട്ട് ഡാർക്കർ ആക്കി കൊടുക്കുക. മറ്റേ ഏരിയ കുറച്ച് വൈറ്റ് കളറായിട്ടാണ് കിടക്കുന്നത്, അപ്പോൾ അവിടെ അങ്ങനെ തന്നെ വിടാം. ഇനി നെക്സ്റ്റ് നമുക്ക് ഫേസ് ഇതുപോലെ ചെയ്ത് തുടങ്ങാം. ഫേസിലാണ് എങ്ങനെയാണ് ഹെയർസൊക്കെ എന്ന് വെച്ചാൽ ക്ലിയർ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഫേസിൽ കുറേ ഹെയർസ് ഉണ്ടല്ലോ, അപ്പോൾ അത് ആദ്യം തന്നെ നമ്മൾ ഇതുപോലെ പെൻ വെച്ചിട്ട് ഇതുപോലെ ഇൻഡൻറ്റിങ് മെത്തേഡ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഹെയർസ് വരച്ചിട്ട് പിന്നെ ഈ പെൻസിൽ ഞാൻ പിടിക്കുന്നുണ്ട്, കുറച്ച് ബാക്കിലേക്ക് ഇറക്കി പിടിക്കുക, പിന്നെ ചെരിച്ച് പിടിച്ചിട്ട് ഷെയ്ഡ് ചെയ്യുക. അപ്പോൾ ആ ഒരു താഴെ വൈറ്റ് ഹെയർസ് വരച്ച ഏരിയാസിൽ നന്നായിട്ട് വരാനായിട്ട് അങ്ങനെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞാനിവിടെ ബ്ലെൻഡിങ് സ്റ്റമ്പ് വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ബ്ലെൻഡിങ് സ്റ്റമ്പ് യൂസ് ചെയ്യാം ബ്ലെൻഡ് ചെയ്യാൻ, പിന്നെ കൈ യൂസ് ചെയ്യാം. പിന്നെ വേണമെന്നുണ്ടെങ്കിലും കൈ ഞാൻ അത്രയ്ക്ക് റെക്കമെൻഡ് ചെയ്യില്ല, ചില ഏരിയാസിലാണ് കൈ മാച്ച് ആവുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഇത്തിരി വൃത്തികേടാവും. അപ്പോൾ കൈ എവിടെയൊക്കെ യൂസ് ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന മറ്റേ ഇറേസർ പെൻസിലില്ലേ നേരത്തെ വാങ്ങിച്ചാൽ, അത് വെച്ചിട്ട് ഞാനിനി വൈറ്റ് കളറിലോടത്തൊക്കെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഭാഗത്തൊക്കെ ക്ലിയർ ആയിട്ട് കിടക്കും. ഇനി നെക്സ്റ്റ് നമുക്ക് പൂച്ചയുടെ കണ്ണ് വരയ്ക്കാം. കണ്ണിൻ്റെ ഉള്ളിൽ നല്ല ഡാർക്കറായിട്ടുള്ള ഏരിയയാണ്, അവിടെ ഞാൻ ചാർക്കോൾ പെൻസിലാണ് യൂസ് ചെയ്തത്. പിന്നെ അതിൻ്റെ പുറത്ത് ഇതുപോലെ 4B പെൻസിൽ വെച്ചിട്ട് ആദ്യം ഒന്ന് ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം HB പെൻസിൽ വെച്ചിട്ട് ആ കണ്ണിൻ്റെ ഉൾഭാഗത്ത് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആദ്യം ഔട്ട്ലൈൻ ചെയ്യുമ്പോൾ ഞാൻ 3B അല്ലെങ്കിൽ 2B പെൻസിൽ വെച്ചിട്ട് വരയ്ക്കും. പിന്നെ അതിന് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഡാർക്കറായിട്ടുള്ള ഏരിയാസ് 6B പെൻസിൽ വെച്ചിട്ട് ഒന്നും കൂടി അതിൻ്റെ മുകളിൽ കൂടെ ചെയ്യും. അങ്ങനെയാണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു പൂച്ചയുടെ കുറച്ച് പോർഷനുള്ളൂ. പൂച്ച ഒരു ചുമരിൻ്റെ പുറകിൽ ഇങ്ങനെ ഒളിച്ച് നിൽക്കണ പോലെയാണ്. അപ്പോൾ ഒരു സൈഡ്, കണ്ണിൻ്റെ ഒരു സൈഡ് മാത്രമേ വരയ്ക്കാവുള്ളൂ. പിന്നെ ഈ കണ്ണിൻ്റെ സൈഡിലൊക്കെ ഇത്തിരി ഡാർക്കറായിട്ടുള്ള ഏരിയാസാണ്. നിങ്ങൾ ആ ഇമേജ് എപ്പോഴും തൊട്ടടുത്ത് വെച്ചിട്ട് തന്നെ വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഈ റിയലിസ്റ്റിക് ഇമേജ് വരയ്ക്കണതിൻ്റെ മെയിൻ കാര്യം, എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആ ഒരു ഇമേജിൽ ഉള്ള അത്രയും ഷെയ്ഡ് തന്നെ നമ്മളെ വരയ്ക്കണ ആ ഒരു പേപ്പറിലും വരണം. മീൻസ് ഇപ്പോൾ അതിൽ നല്ല ഡാർക്ക് ബ്ലാക്ക് പോലെയാണ് ഇരിക്കണതെന്ന് വെച്ചാൽ ഒരു ഏരിയ, അപ്പോൾ ആ ഏരിയ നമ്മൾ അതുപോലെ തന്നെ ഡാർക്ക് ബ്ലാക്ക് ആക്കണം. ആ ഒരു സെയിം കളറാക്കാനായിട്ട് നമ്മൾ മാക്സിമം ശ്രദ്ധിക്കണം. അപ്പോഴാണ് ആ ഒരു റിയലിസ്റ്റിക് ഫീല് വരുള്ളൂ. അത് ശ്രദ്ധിക്കുക. പിന്നെ നെക്സ്റ്റ് ഇതുപോലെ ഈ രോമം ഞാൻ ചെയ്യണം വേണ്ട, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളവിടെ ഓൾറെഡി മീൻസ് പെൻ വെച്ചിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പെൻസിൽ ചെരിച്ച് പിടിച്ചിട്ട് ഇതുപോലെ ഷെയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ താഴെ നമ്മൾ ഓൾറെഡി വരച്ച സംഭവങ്ങൾ വൈറ്റ് കളറായിട്ടും ബാക്കി ഏരിയാസ് ഡാർക്കായിട്ടും വരും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. പിന്നെ ചില ഏരിയാസ് നമ്മൾ കുറച്ചിങ്ങനെ ഹെയർസ് നമ്മൾ മാനുവലായിട്ട് തന്നെ ഇങ്ങനെ ഹെയർസ് ഓരോരോ ഹെയർസായിട്ട് വരച്ചു കൊടുക്കാം, ഇതിൻ്റെ ഇടയിലുള്ള പോർഷൻസ്. അപ്പോൾ ഇതുപോലെ മീൻസ് ഹെയർസായിട്ട് വരും. അപ്പോൾ നമുക്ക് ഏകദേശം പിന്നെ ലാസ്റ്റ് നമ്മൾ ഇത് ഞാനിവിടെ മോണോസീറ ഇറേസറാണ് യൂസ് ചെയ്യണത്. അത് വെച്ചിട്ട് വൈറ്റ് ഹെയർസ് ഉള്ളിടത്തൊക്കെ ഒന്നും കൂടി ഒന്ന് ഡിഫൈൻ ചെയ്ത് കൊടുക്കേണ്ട ഏരിയാസിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെയാണ് ഇതിന് ഹെയർസ് വരയ്ക്കുന്നത്. നമുക്ക് പൂച്ചയുടെ മൂക്കിലേക്ക് കിടക്കാം. അപ്പോൾ മൂക്കിൻ്റെ ആ ഒരു ഓട്ടകളൊക്കെ ഡാർക്കായിരിക്കും, നല്ല ഡാർക്കായിരിക്കും. അപ്പോൾ അത് ഞാനിവിടെ ചാർക്കോൾ പെൻസിൽ യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ചാർക്കോൾ പെൻസിൽ അത്രയും ഡാർക്കായിട്ട് നല്ല ബ്ലാക്ക് കളറായിട്ടിരിക്കുന്ന ഏരിയാസിൽ ചാർക്കോൾ പെൻസിൽ യൂസ് ചെയ്യാനായിരിക്കും ഞാൻ റെക്കമെൻഡ് ചെയ്യാം. പക്ഷേ ചാർക്കോൾ പെൻസിൽ പെട്ടെന്ന് ബ്ലെൻഡ് ആവും. അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം ചാർക്കോൾ പെൻസിൽ യൂസ് ചെയ്യുമ്പോൾ, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നെക്സ്റ്റ് നമുക്ക് ബാക്കി ഏരിയാസൊക്കെ ഒന്ന് ഷെയ്ഡ് ചെയ്തെടുക്കാം. അപ്പോൾ മൂക്ക് നമ്മൾ ആ ഒരു ഇമേജ് നോക്കിയിട്ട് അതിൻ്റെ ഷെയ്ഡ്സ് എങ്ങനെയാണോ എന്ന് നോക്കിയിട്ട് അതുപോലെ ഷെയ്ഡ് ചെയ്തെടുക്കാം. ആദ്യം ഞാൻ ഇവിടെ 2B പെൻസിൽ വെച്ച് ഷെയ്ഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ കൂടെ ഇപ്പോൾ ഞാൻ 4B പെൻസിൽ വെച്ചിട്ട് ഷെയ്ഡ് ചെയ്തെടുക്കാണ്. അതുപോലെ തന്നെ ബാക്കി ഏരിയാസ് ആദ്യത്തിൽ ലൈറ്റ് കളർ ഷെയ്ഡ് ചെയ്ത് തുടങ്ങാം. ഹെയർസ് കുറവാണ്, പക്ഷേ ചെറിയ ചെറിയ കുഞ്ഞു ഹെയർസ് ആണ്. പെൻ വെച്ചിട്ട് ചെറിയ ചെറിയ ലൈൻസ് വരച്ചു കൊടുക്കുക. ഇങ്ങനെ ഹെയർസ് ഇങ്ങനെ നീണ്ടു നിൽക്കണ പോലെയല്ല, ചെറിയ ചെറിയ ഡോട്ട്സും പിന്നെ ആദ്യം വരച്ചു കൊടുക്കും. ഞാനത് ഇപ്പോൾ ഷൂട്ട് ചെയ്തിട്ടില്ല, അപ്പോൾ അത് ഓൾറെഡി ആദ്യം ചെയ്തിട്ടുണ്ട് ഞാൻ. അതിൻ്റെ മുകളിൽ കൂടി ഇതുപോലെ പെൻസിൽ ചെരിച്ച് വെച്ചിട്ട് മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഷെയ്ഡ് ചെയ്യുക. അപ്പോൾ താഴെയുള്ള ആ ഡോട്ട്സ് നമ്മൾ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ചെറിയ ചെറിയ ഹെയർസ് ഉണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വൈറ്റ് കളറായിട്ട് വരും. ബാക്കി ഏരിയാസിൽ ഇതുപോലെ ഷെയ്ഡ് ചെയ്തെടുക്കാം. പിന്നെ ബാക്കി ഈ ചില പോർഷൻസിൽ നമ്മൾ ഇങ്ങനെ മാനുവലായിട്ട് തന്നെ ഡാർക്കറാക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ ചില പോർഷൻസ് ഇങ്ങനെ ഡാർക്കായിട്ടുള്ളത് നമ്മൾ ഇമേജ് എപ്പോഴും റെഫർ ചെയ്തുകൊണ്ടേ ഇരിക്കണം. നമ്മളെപ്പോഴും വരയ്ക്കുമ്പോൾ ഇമേജ് സൈഡിൽ വെച്ചിട്ട് അതുപോലെ തന്നെയാണോ ഷെയ്ഡ് വരണേ എന്നുള്ളത് എപ്പോഴും നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഓരോ ഏരിയാസ് ഇതുപോലെ കംപ്ലീറ്റ് ചെയ്ത് കൊണ്ടുവരാം. പിന്നെ കണ്ണിൻ്റെ തൊട്ട് മുകളിലായിട്ടുള്ള ഏരിയാസ് വൈറ്റ് ഹെയർസ് പോലെയാണ്, മീൻസ് വൈറ്റ് കളറായിട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തും ഞാൻ ഇതുപോലെ വിട്ടിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ വൈറ്റ് ഉള്ളിടത്ത് നമ്മൾ വൈറ്റായിട്ട് തന്നെ വിട്ടാൽ മതി, അവിടെ വേറെ ഷെയ്ഡൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ ഡാർക്കറായിട്ടുള്ള ഏരിയാസിൽ കുറച്ച് ഡാർക്കർ പെൻസിൽ വെച്ചിട്ട് ഇപ്പോൾ ഷെയ്ഡ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇങ്ങനെ ചെരിച്ച് പിടിച്ച് ഷെയ്ഡ് ചെയ്തൊന്നുമല്ല, അത്
HB പെൻസിൽ വെച്ചിട്ടാണ് ആദ്യം ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കാം, ഇമേജിൽ നോക്കിയിട്ട് എവിടേക്കാണ് ഡാർക്ക് ഉള്ളത് നോക്കിയിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ 3B പെൻസിൽ വെച്ചിട്ട് ഒന്നും കൂടിയും ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ട് തന്നെ ഷെയ്ഡ് ചെയ്യുക. അതിന് ശേഷം 6B പെൻസിൽ വെച്ചിട്ട് ചില ഹെയർസ് മാത്രം ഇങ്ങനെ ഡാർക്ക് ഇടണം. അപ്പോൾ അതിങ്ങനെ മാനുവലായിട്ട് ഹെയർസ് ഓരോ ഹെയർ പോലെ വരച്ച് കൊടുക്കുക. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഇമേജിൽ റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യാനായിട്ട് മെയിനായിട്ട് ചെയ്യണത് ഈ ഹെയർസ് കറക്റ്റായിട്ട് വരയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഞാൻ ഒന്നും കൂടി നിങ്ങൾക്ക് എങ്ങനെയാണ് അത് ചെയ്തതെന്ന് ഒന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നേരത്തെ കണ്ട പോലെ ആദ്യം തന്നെ ഞാൻ പെൻ വെച്ചിട്ട് ഓരോ ഹെയർസ് ഇങ്ങനെ കുറച്ച് വരച്ച് കൊടുത്തു. അതിന് ശേഷം ഇതുപോലെ ചെരിച്ച് പിടിച്ചിട്ട് HB പെൻസിൽ വെച്ചിട്ട് ഇങ്ങനെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഞാൻ പെൻസിൽ മാറ്റിയിട്ട് 4B പെൻസിൽ എടുത്തു. എന്നിട്ട് ഒന്നും കൂടി നമ്മൾ ഇമേജിൽ നോക്കിയിട്ട് എവിടേക്കാണ് ഡാർക്കറുള്ളതെന്ന് വെച്ചാൽ അവിടെ ഇതുപോലെ ചെരിച്ചിട്ട് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. സെയിം പ്രോസസ്സ് തന്നെ. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ആണ് 6B പെൻസിൽ ഇപ്പോൾ ഞാൻ എടുത്തേക്കണേ. അത് വെച്ചിട്ട് കുറച്ചും കൂടി ഡാർക്കറായിട്ടുള്ള ഏരിയാസ്, ഇത്തിരി കൂടി ഡാർക്കറായിട്ടുള്ള ഏരിയാസ് ഇതുപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ 3 പെൻസിലാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യണത്. HB പെൻസിൽ എടുത്തിട്ട് ആദ്യം ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം 4B പെൻസിൽ എടുത്ത് വീണ്ടും കുറച്ചും കൂടി ഡാർക്കറായിട്ടുള്ള ഏരിയാസ് ഷെയ്ഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഒന്നും കൂടി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് 6B പെൻസിൽ വെച്ചിട്ട് നന്നായിട്ട് ഡാർക്കറായിട്ടുള്ള ഏരിയാസ് ഷെയ്ഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതേ സെയിം മെത്തേഡാണ് ഞാൻ എല്ലായിടത്തും ഹെയർസ് ഷെയ്ഡ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യണത്. ഓൾറെഡി നമ്മൾ താഴെ നമ്മൾ പെൻ വെച്ചുകൊണ്ട് ഇതുപോലെ ചെരിച്ച് പിടിച്ച് ഷെയ്ഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് നോക്കി കാണാം, താഴെ ഉള്ള വൈറ്റ് ഹെയർസ് ഇങ്ങനെ ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്. അതിനുശേഷം അങ്ങനെ ചെരിച്ച് പിടിച്ച് തന്നെ ഷെയ്ഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളാം, എന്നാലാണ് കറക്റ്റ് വരുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാനിതുപോലെ നേരത്തെ പറഞ്ഞ പോലെ 4B പെൻസിൽ വെച്ചിട്ട് ഒന്നും കൂടി ഡാർക്കറായിട്ടുള്ള ഏരിയാസ് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് കഴിഞ്ഞ് ഫൈനലായിട്ട് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് 6B പെൻസിൽ വെച്ചിട്ട് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. ഇത്രേ ഉള്ളൂ കാര്യം. ഇതുപോലെ തന്നെ ഫുൾ ഫേസ് ഹെയർസാണ്. അപ്പോൾ ഇതുപോലെ തന്നെ സെയിം പ്രോസസ്സ് വെച്ചിട്ട് ബാക്കി എല്ലാ ആ മുഖത്തിൻ്റെ ഭാഗത്തും ഒക്കെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ മീശയാണെന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, മീശ നമ്മൾ ഈ ഇതുപോലെ തന്നെ പെൻ വെച്ചിട്ട് തന്നെ നന്നായിട്ട് അമർത്തിയിട്ട് ഇങ്ങനെ വരച്ച് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ജസ്റ്റ് ഷെയ്ഡ് ചെയ്താൽ മതി. അത് കറക്റ്റ് വൈറ്റ് ആയിട്ട് തന്നെ വന്നോളും. നേരത്തെ പറഞ്ഞ പോലെ ചെരിച്ച് പെൻസിൽ ഷെയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഏരിയാസൊക്കെ ഡാർക്കായിട്ട് വരും. പക്ഷേ ഈ പാന വെച്ച് നമ്മൾ അമർത്തി വരച്ച് കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിൽ ഷെയ്ഡ് വരില്ല. അപ്പോൾ അവിടെ കറക്റ്റ് വൈറ്റ് കളറായിട്ട് വരും. നമുക്ക് അതിനെക്കുറിച്ച് ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ സെയിം പ്രോസസ്സ് വെച്ചിട്ട് ഫുള്ള് ഇതുപോലെ പൂച്ചയുടെ മുഖത്ത് എല്ലാ ഹെയർസും വരച്ചെടുക്കാം. നമ്മൾ പൂച്ചയുടെ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ പുറത്തുള്ള ആ ഒരു ഭാഗം ഫുള്ള് ഇങ്ങനെ ഇട്ടത്ത് നിൽക്കണ പോലെയാണ്. അപ്പോൾ അത് ഡാർക്കറായിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്യണമെന്ന് വെച്ചാൽ ചാർക്കോൾ സ്റ്റിക്ക് ഉണ്ട്. അപ്പോൾ അത് ഞാൻ സാൻഡ് പേപ്പറിൽ ഉരച്ചിട്ട് പൗഡർ ആക്കിയിട്ട് ഇതുപോലെ പേപ്പറിൽ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ കൈ വെച്ച് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല ഡാർക്കറായിട്ടുള്ള ഒരു ഷെയ്ഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ കൈ വെച്ച് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഇത് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ആക്കണം, കാരണം പെട്ടെന്ന് പരക്കാനും പുറത്തേക്ക് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. എന്നാലും നമ്മൾ ആദ്യം തന്നെ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ഡാർക്കറായിട്ടുള്ള ഷെയ്ഡ് കിട്ടുന്നുള്ളത് മാത്രം. അപ്പോൾ രാത്രിയുണ്ട് കുറച്ച് ഇരുട്ടുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതുപോലെ ഫുള്ള് ആ പുറത്തുള്ള ഭാഗം ഇരുട്ടാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ആൻഡ് ഇപ്പോൾ ഫൈനലായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഒരു മെത്തേഡായിട്ട് ഇതുപോലത്തെ ഫിക്സേറ്റീവ് സ്പ്രേ ഉണ്ടാവും. അത് വെച്ച് നമ്മൾ ഇതുപോലെ അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ പരക്കാണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അത് വെച്ച് ഇതുപോലെ ഫുള്ള് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മുടെ ഇമേജ് ഇവിടെ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തൊക്കെ നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലാണ് പിന്നെ വീഡിയോ ഒക്കെ ഇടാൻ പറ്റും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തോളൂ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഹ്യൂമൻ ഫേസ് ആയിരിക്കും ചെയ്യേണ്ടാവുക. അപ്പോൾ അത് എങ്ങനെയാണ് ഹ്യൂമൻ ഫേസ് റിയലിസ്റ്റിക് ആയിട്ട് വരയ്ക്കാമെന്നൊക്കെ പഠിക്കാം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.